Hello, Gamar Joba. വെൽക്കം ടു SD മൊമെന്റ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 2 റിവറുടെ മീറ്റിംഗ് പോയിന്റ് കാണാം, പിന്നെ ആനനൗരി ഫോർട്രസ് കാണാൻ പോവാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഡ്വഞ്ചർ റൈഡായിട്ട് റിവർ റാഫ്റ്റിങ്ങും ബഗി റൈഡിങ്ങും നിങ്ങളെ കാണിക്കുന്നതാണ്. അങ്ങനെ ഓൾഡ് തിബിലീസിന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോൾ യുനെസ്കോയുടെ അണ്ടറിൽ വരുന്ന ഒരു ഹെറിറ്റേജ് സൈറ്റ് ആണ്. അനനൗരി ഫോർട്രസ് എന്ന് പറയും അതിനെ. അത് തിബ്ലീസിന്ന് ഒരു 45 മിനിറ്റ്സ് ദൂരെയുണ്ട് അനനൗരി ഫോർട്രസ്. ഈ കാണുന്ന ലേക്കാണ് റഗ്വി റിവർ. അപ്പോൾ ഇത് ഈ മിലിറ്ററി റോഡിന്റെ സൈഡിൽ 112 കിലോമീറ്റേഴ്സ് വരെ നീളമുള്ള ഒരു റിവറാണിത്. സോ ഈ വ്യൂ കാണുന്ന സ്ഥലത്ത് തന്നെ കുറച്ച് ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ, അവർക്ക് കുഞ്ഞു ബിസിനസ്സായിട്ട് അവർ ചെറിയ നല്ല സ്പോട്ട് നോക്കിയിട്ട് അവർ കുഞ്ഞു പ്രോപ്സ് സെറ്റ് ചെയ്ത് വെക്കും. ആൻഡ് നമുക്ക് ആ പ്രോപ്സ് യൂസ് ചെയ്യാം ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട്. ആൻഡ് അവർ നമ്മൾക്ക് ചാർജ് ചെയ്യുന്നതാണ് 5 ലാരി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് റഗ്വി റിവർ മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റിലോട്ടാണ്. ഇപ്പം നമ്മൾ കാണുന്നത് വൈറ്റ് റിഗ്വിയും ബ്ലാക്ക് റിഗ്വിയും ഒന്നിച്ച് ഫ്ലോ ചെയ്യുന്നതാണ്. അപ്പം അതിനെ ലോക്കലിൽ അവർ വിളിക്കുന്നതാണ് തെത്രി റിഗ്വി ആൻഡ് ഷവി റിഗ്വി എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് മെയിൻലി മിനറൽ കമ്പോസിഷൻ്റെ കാരണമാണ് അത് ബ്ലാക്കും വൈറ്റ് ആയിട്ടും കാണുന്നത്. അവിടെ തന്നെ നമുക്ക് ലോക്കലി ഫ്രഷ് ജ്യൂസ്, അതായത് പൊമഗ്രനേറ്റ്, പിന്നെ ഓറഞ്ചസ്, അങ്ങനെ അവർ ലോക്കലി പ്രൊഡ്യൂസ്ഡ് കുറേ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസസ് ആണ് അവിടെ വിൽക്കുന്നത്. അതിന് നമ്മൾ 10 ലാരി കൊടുക്കേണ്ടി വന്നു ഒരു ജ്യൂസിന് വേണ്ടിയിട്ട്. ഫ്രഷ് ജ്യൂസ് ആ ചെറിയ ഗ്ലാസ്സിലുള്ള ജ്യൂസാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ജ്യൂസും എല്ലാം കുടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അതാണ് ആനനൗരി ഫോർട്രസ്. ഇവിടെ സൈഡിൽ കാണുന്ന സ്റ്റോറേജ് വണ്ടികളെല്ലാം റഷ്യൻ മിലിറ്ററി ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് അവിടെ. അനനൗരി ഫോർട്രസ് കോംപ്ലക്സ് എന്ന് പറയുന്നത് 13ാം നൂറ്റാണ്ടിലെ കെട്ടിവെച്ച ഒരു റിവർ സൈഡ് കാസിലാണിത്. അനനൗരി കോംപ്ലക്സ് 2007 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് പ്രോഗ്രാമിലെ ടെൻറ്റേറ്റീവ് ലിസ്റ്റിൽ വന്ന ഒരു ഹെറിറ്റേജ് സെന്റർ ആണ്. ഫോർട്രസിന്റെ ചുറ്റും നമുക്ക് 13 പോയിന്റ്സ് കാണാൻ പറ്റും. ഫോർട്രസിൻ്റെ അകത്ത് കയറുമ്പം അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ച് ഡ്രസ് കോഡൊക്കെ പാലിക്കാനുണ്ട്. പണ്ട് ഡ്യൂക്സ് ഭരിച്ചിരുന്ന ഒരു കാസിലാണിത്. അപ്പോൾ ഇത് 13ാം നൂറ്റാണ്ടിലെ കാസിലാണ്. ഇവിടെ കുറേ വാറൊക്കെ നടന്ന സ്ഥലമാണ്. അങ്ങനെ ഇവിടെ ഒരു 3 രാജാക്കന്മാർ മാറി മാറി ഭരിച്ചൊരു ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഫോർട്രസ് 2007 യുനെസ്കോ സൈറ്റ് പ്രോഗ്രാമിന് അണ്ടർ ലിസ്റ്റിൽ വന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം നിങ്ങളെ ഫോർട്രസിന്റെ ത്രൂ. ഈ ഫോർട്രസിന്റെ അകത്ത് മെയിൻ ഹിസ്റ്റോറിക്കൽ മോണ്യുമെന്റ് എന്ന് പറയുന്നത് അസംഷൻ ചർച്ച് ആണ്. ഈ ചർച്ച് 1869 പണിതത്. അപ്പം എന്നിട്ട് പുറത്ത് ഔട്ടർ വാളെല്ലാം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്, ക്രോസും അതൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ അനനൗരി ഫോർട്രസിന്റെ ഇവിടെ സമ്മർ ടൈംസിന് സ്വിമ്മിങ്ങും സൺ ബാത്തിങ്ങും അലൗഡ് ആണ് അവിടെ നമ്മുടെ റിവറിന്റെ സൈഡിൽ.
അപ്പോൾ ഇത് 2012 ഈ അനനോറി ഫോർട്രസും അതിൻ്റെ ചുറ്റുമുള്ള ബിൽഡിങ്സും എല്ലാം യുനെസ്കോ വേൾഡ് ഹെറിറ്റേജിൻ്റെ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പോയി. റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പെർ പേഴ്സൺ 100 അല്ല, പെർ കപ്പിളിനാണ് 100 USD ആണ് ആയത്. അപ്പം നമ്മൾ 100 USD കൊടുത്തിട്ട്, ഞങ്ങളെ കൂടെ വേറെ കപ്പിളും ഉണ്ടായിരുന്നു. സോ നമ്മൾ ഒരു ബോട്ടിൽ 4 പേര് വെച്ചാണ് അവർ കൊണ്ടുപോയത്. സോ അതിൻ്റെ റാഫ്റ്റിങ്ങിൻ്റെ കുറച്ച് സീൻസ് നമുക്കിവിടെ കാണാം. റാഫ്റ്റിങ്ങിന് അപ്പം നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത് സെയിം റിവർ തന്നെയാണ്, അറാഗ്വി റിവറിൽ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം നമ്മളത് ഒരു 30 minutes റാഫ്റ്റിംഗ് ആയിരുന്നു. റാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റിയ ടൈമാണ് അവിടെ സ്പ്രിംഗ് സീസൺ, അതായത് മെയ് സീസണിൽ മൗണ്ടെയിനിൽ സ്നോ ഒക്കെ മെൽട്ടായിട്ട് ഫ്ലോ ചെയ്യുന്ന ടൈമാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഓവർഫ്ലോ ആവും റിവർ. ആ ടൈമിൽ നമുക്ക് റാഫ്റ്റിങ്ങിന് പറ്റിയതല്ല. സോ അവർ പറഞ്ഞു ദിസ് ഈസ് ദ റൈറ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അതിന് കൊണ്ടുപോയി. അപ്പോൾ അവർ നമ്മുടെ കൂടെ, നമ്മുടെ ഒരു ഇൻസ്ട്രക്ടറും നമ്മുടെ ബോട്ടിൽ വരുന്നതാണ് കൂടെ. സോ അവർ നമ്മളടുത്ത് എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ ഇൻസ്ട്രക്ട് ചെയ്യുന്ന പോലെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടേ പോകണം. വെള്ളം നല്ല കട്ട തണുപ്പായിരുന്നു, പിന്നെ നല്ല ആഴമുണ്ട്. അതിൻ്റെ അടിയിൽ, വെള്ളത്തിൻ്റെ അടിയിൽ മൊത്തം പാറകളാണ്. സോ ഇറ്റ് വാസ് റിയലി ഫണ്ണും പിന്നെ അഡ്വെഞ്ചറും ആയിരുന്നു. അങ്ങനെ റാഫ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നേരെ പോയി ബഗി റൈഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ റാഫ്റ്റിങ്ങിന് ഒരു 15 minutes റൈഡായിരുന്നു ബഗി റൈഡിങ്ങിൻ്റെ പോയിന്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബഗി റൈഡിങ്ങും 50 ലാരി ആയിരുന്നു പെർ പേഴ്സണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടൂർ വന്നതല്ലേ, അപ്പോൾ അഡ്വെഞ്ചർ റൈഡ്സ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ ബഗി റൈഡിനും പോയി. ബഗി റൈഡിങ്ങിനും നമ്മുടെ കൂടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ അവിടുത്തെ ഒരു ഇൻസ്ട്രക്ടർ നമ്മുടെ സൈഡിൽ എപ്പോഴും അവർ ഉണ്ടാവുന്നതാണ്. സോ ദ വ്യൂ, അടിപൊളി വ്യൂ ആയിരുന്നു. മൊത്തം ഏരിയ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു വ്യൂ പോയിന്റിൽ കൊണ്ടുപോകും. അവിടെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ അവരവിടെ വെയിറ്റ് ചെയ്യും 10 minutes. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെയിം പാത്തിലേക്ക് കൂടെ നമ്മുടെ മീറ്റിംഗ് പോയിന്റിലോട്ട് തിരിച്ചു വരും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് SD Moments. എല്ലാവരും അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.